കവിത സ്വപ്നരഥം. പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപിക കവയിത്രി ശ്രീമതി കൃഷ്ണ കോതച്ചിറ. നമ്മുടെ മനസ്സ് ഒരു സ്വപ്നരഥമാണ്. ആ സങ്കല്പരഥത്തിലേറി നാം എവിടെയെല്ലാം ഏതെല്ലാം മായിക ലോകങ്ങളിൽ പോയിരിക്കുന്നു, ഇനിയും പോയിക്കൊണ്ടേയിരിക്കും. ആ അഭൗമമായ യാത്രയിലേക്ക് നമ്മളെയും കൂട്ടുവിളിക്കുകയാണ് കൃഷ്ണ കോതച്ചിറ തൻ്റെ സ്വപ്നരഥം എന്ന കവിതയിൽ. തൃശൂർ ആമ്പല്ലൂർ സർവശിക്ഷാകേന്ദ്രത്തിലെ സംഗീതാധ്യാപിക ശ്രീമതി സുഗതകുമാരി ശശിപ്രകാശ് ഈണം നൽകി മധുര ശബ്ദരഥത്തിൽ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ആസ്വദിക്കാം ഈ സ്വപ്ന യാത്ര. ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ചക്രങ്ങളാക്കിയ സ്വപ്നരഥത്തിലേറി ഞാൻ. ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ചക്രങ്ങളാക്കിയ സ്വപ്നരഥത്തിലേറി ഞാൻ. കാലമാകുന്ന തേരാളി നിറം മങ്ങിയതും ഇരുണ്ടതുമായ വഴിത്താരയിലൂടെ എന്നെ കൊണ്ടുപോയതെന്തേ? കാലമാകുന്ന തേരാളി നിറം മങ്ങിയതും ഇരുണ്ടതുമായ വഴിത്താരയിലൂടെ എന്നെ കൊണ്ടുപോയതെന്തേ? ഇരുൾ വഴിയിൽ ഞാൻ അന്ധയായപ്പോൾ ഒരു തരി വെളിച്ചത്തിനായി ഞാൻ കേണും. ഇരുൾ വഴിയിൽ ഞാൻ അന്ധയായപ്പോൾ ഒരു തരി വെളിച്ചത്തിനായി ഞാൻ കേണും. മുൻജന്മ പാപഭാരത്തിൽ കഥകൾ കൊണ്ട് എന്റെ നഷ്ടത്തിന്റെ പഴുതുകൾ അടച്ചു. മുൻജന്മ പാപഭാരത്തിൽ കഥകൾ കൊണ്ട് എന്റെ നഷ്ടത്തിന്റെ പഴുതുകൾ അടച്ചു. സത്യത്തെ തേടി ഞാൻ അലഞ്ഞു. അഭിനയത്തിന്റെ മാറാല മൂടിയ മുഖങ്ങളെ കണ്ടു ഞാൻ വീർപ്പുമുട്ടി. സത്യത്തെ തേടി ഞാൻ അലഞ്ഞു. അഭിനയത്തിന്റെ മാറാല മൂടിയ മുഖങ്ങളെ കണ്ടു ഞാൻ വീർപ്പുമുട്ടി. നുണകളാൽ തുന്നിച്ചേർത്ത ചിലന്തി വലയിൽ കുടുങ്ങി ഞാനുഴറി. നുണകളാൽ തുന്നിച്ചേർത്ത ചിലന്തി വലയിൽ കുടുങ്ങി ഞാനുഴറി. ഏതെങ്കിലും ജന്മത്തിൻ ഇടനാഴിയിൽ നിന്ന് ഒരാശ്വാസവാക്കു കേട്ടിരുന്നെങ്കിൽ, ഏതെങ്കിലും ജന്മത്തിൻ ഇടനാഴിയിൽ നിന്ന് ഒരാശ്വാസവാക്കു കേട്ടിരുന്നെങ്കിൽ. എങ്ങോട്ടോ നിറമില്ലാത്ത വഴികളിൽ
എങ്ങോട്ടോ നിറമില്ലാത്ത വഴികളിലൂടെ തേരോടിക്കൊണ്ടിരിക്കുകയാണ് അനന്തതയിലേക്ക്. അവിടെ നിറങ്ങളുണ്ടോ അറിയില്ല, ശൂന്യത മാത്രം, ശൂന്യത മാത്രം. അനന്തതയിലേക്ക് അവിടെ നിറങ്ങളുണ്ടോ അറിയില്ല, ശൂന്യത മാത്രം, ശൂന്യത മാത്രം. കവിത ഓർമ്മ. പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപിക കവയത്രി ശ്രീമതി ധനം പെരുമണ്ണൂർ. ഓർമ്മകൾ മനസ്സിൻ്റെ മടിച്ചപ്പിലില്ലെങ്കിൽ നമ്മളുടെ ജീവിതം എത്ര വിരസമായിരിക്കും. ഒന്നോർത്തു നോക്കൂ. മധുരവും കയ്പും മാറി മാറി രുചിയേറ്റുന്ന ആ ഓർമ്മകളെ പൊയ്പോയ കാലത്തിൻ്റെ ചോറ്റുപാത്രത്തിൽ നിന്ന് ഒന്നുകൂടി ആസ്വദിക്കാം. അങ്കമാലി സ്വദേശിനിയായ വരദ കൈപ്പിള്ളി 13 വർഷമായി ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു വരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ CCRT ഫെലോഷിപ്പ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ A ഗ്രേഡ് എന്നിവ ലഭിച്ച അനുഗ്രഹീത ഗായിക. ധനം പെരുമണ്ണൂർ രചിച്ച കവിത ഓർമ്മ ചെർപ്പളശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ മലയാളം അധ്യാപകൻ ശ്രീ ദാസ് MD ചിട്ടപ്പെടുത്തി കുമാരി വരദ കൈപ്പിള്ളി ആലപിച്ചിരിക്കുന്നു. നിന്റെയോർമ്മയിലെ വസന്തകാലം എനിക്ക് കടം തരിക, നിന്റെയോർമ്മയിലെ വസന്തകാലം എനിക്ക് കടം തരിക. കണിക്കുന്ന പൂക്കളതിരിട്ട നാട്ടുവഴി കൂടി നടക്കാൻ, ഈറൻ വയലൂലകളിലെ മഞ്ഞിൻ കണങ്ങളൊപ്പിയെടുക്കാൻ, ഈറൻ വയലൂലകളിലെ മഞ്ഞിൻ കണങ്ങളൊപ്പിയെടുക്കാൻ, നിന്നോർമ്മകൾ കടം തരിക. മഞ്ഞുമൂടിയ പ്രഭാതങ്ങളെ ഒന്നിച്ചു വരവേൽക്കാൻ, നാട്ടുമാവിൻ ചോട്ടിലെ കളിക്കൂടാരത്തിൽ വീണ്ടും കണ്ണനും രാധയുമാകാൻ. മഞ്ഞുമൂടിയ പ്രഭാതങ്ങളെ ഒന്നിച്ചു വരവേൽക്കാൻ, നാട്ടുമാവിൻ ചോട്ടിലെ കളിക്കൂടാരത്തിൽ വീണ്ടും കണ്ണനും രാധയുമാകാൻ. കുന്നിക്കുരുവും മഞ്ചാടിമണികളും കലപില കൂട്ടുന്നൊരമ്പലനടയിൽ കാണാതെ കണ്ട് മിണ്ടാതെ മിണ്ടേ, കാണാതെ കണ്ട് മിണ്ടാതെ മിണ്ടേ, വെറുതെ ഒന്നു ചേർന്നു നിൽക്കാൻ. ഓർമ്മ ചിത്രമായി മറയും മുൻപേ മറവി മൂടിയൊരൊറ്റ മരം നിന്നിൽ പെയ്തു തോർന്നിടട്ടെ. അവസാന ശ്വാസവും എന്നെ വിട്ടകലുമ്പോൾ, അവസാന ശ്വാസവും എന്നെ വിട്ടകലുമ്പോൾ, നിന്നോർമ്മകൾ പുൽകി ഞാൻ ഇനിയൊന്നുറങ്ങിടട്ടെ.
കവിത വിദ്യാലയം. കവയിത്രി ശ്രീമതി ഷമീറ അലി, പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപിക. ഒരു വിദ്യാലയ സ്മരണ കൂടി നമ്മുടെ ഓർമ്മച്ചപ്പുകൾ തുറക്കുകയാണ്. പോയിപ്പോയ കാലത്തിൻ്റെ വളപ്പൊട്ടുകളും മയിൽപ്പീലിത്തുണ്ടുകളും നമ്മളെ പഴയ ക്ലാസ് മുറിയിലേക്കും ഓടിക്കളിച്ച ചിരിമുറ്റങ്ങളിലേക്കും മഴക്കിലുക്കങ്ങളിലേക്കും കണ്ണുപൊത്തിക്കൊണ്ടുപോകുന്നു. കാലത്തിൻ്റെ നേർത്ത വിരലുകൾക്കിടയിലൂടെ ആ കുതിപ്പിക്കുന്ന ഓർമ്മകൾ. ശ്രീമതി ഷമീറ അലിയുടെ കവിത വിദ്യാലയം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ സംഗീതത്തിൽ ഗവേഷണ വിദ്യാർത്ഥിനിയായ ശ്യാമ ഷിബുരാജ് ചിട്ടപ്പെടുത്തി അനശ്വരയായ സംഗീത വിദുഷി ഭാഗലത ടീച്ചറിന്റെ ശിഷ്യയും RLV കോളേജിലെ 2ാം വർഷ സംഗീത വിദ്യാർത്ഥിനിയുമായ വിദ്യാലക്ഷ്മി മണിലാൽ ആലപിക്കുന്നു. എവിടെ എന്നമ്മ എന്നച്ഛനെന്നോർത്ത നാൾ, എവിടെ എന്നമ്മ എന്നച്ഛനെന്നോർത്ത നാൾ, കരം പിടിച്ചേറ്റിയ ഗുരുനാഥ വാത്സല്യം, കരം പിടിച്ചേറ്റിയ ഗുരുനാഥ വാത്സല്യം, വാക്കിനാലോതിടാതെ മനം, വാക്കിനാലോതിടാതെ മനം, വിശപ്പൊന്നിലേറ്റ കുറച്ചിലൊന്നില്ലാതെ ചോറ്റുപാത്രത്തിൽ ഉപ്പേരി നിറച്ചുണ്ടു, വിശപ്പൊന്നിലേറ്റ കുറച്ചിലൊന്നില്ലാതെ ചോറ്റുപാത്രത്തിൽ ഉപ്പേരി നിറച്ചുണ്ടു, ഇറയത്തെ മലപ്പാച്ചിൽ പാത്രത്തിൽ നിറച്ചതും, ഇറയത്തെ മലപ്പാച്ചിൽ പാത്രത്തിൽ നിറച്ചതും, മഷിത്തണ്ടു തേടിയ യാത്രയിലെപ്പോഴോ ദൂരമറിയാതെ അങ്കണം ചേർന്നതും, മഷിത്തണ്ടു തേടിയ യാത്രയിലെപ്പോഴോ ദൂരമറിയാതെ അങ്കണം ചേർന്നതും, ദൂരമറിയാതെ അങ്കണം ചേർന്നതും, ആൽമരപ്പൊത്തിലൊളിപ്പിച്ച കല്ലുകൾ അമ്മാനമാടി മനം നിറഞ്ഞതും, ആൽമരപ്പൊത്തിലൊളിപ്പിച്ച കല്ലുകൾ അമ്മാനമാടി മനം നിറഞ്ഞതും, പൂമര പൂക്കളുതിർന്ന മേൽക്കൂര തൻ ചോട്ടിലായി കൂട്ടിയ സ്വപ്നങ്ങളെത്രയും, പൂമര പൂക്കളുതിർന്ന മേൽക്കൂര തൻ ചോട്ടിലായി കൂട്ടിയ സ്വപ്നങ്ങളെത്രയും, നിഴലായി കൂടെ കളിച്ചും ചിരിച്ചും ഇണങ്ങിയും പിണങ്ങിയും കല്ലടർന്ന പടികളിറങ്ങുന്നൊരു വേള പിന്നിലേക്കും നാഞ്ഞൊന്നു നോക്കിയേ, നിഴലായി കൂടെ കളിച്ചും ചിരിച്ചും ഇണങ്ങിയും പിണങ്ങിയും കല്ലടർന്ന പടികളിറങ്ങുന്നൊരു വേള പിന്നിലേക്കും നാഞ്ഞൊന്നു നോക്കിയേ, കൂടെ കിനാക്കൾ നെയ്തൊരു കൂട്ടരെ അക്ഷരമുന്നതിൽ ചേർത്ത ഗുരുക്കളെ, കൂടെ കിനാക്കൾ നെയ്തൊരു കൂട്ടരെ അക്ഷരമുന്നതിൽ ചേർത്ത ഗുരുക്കളെ,
കണ്ടതോ മനം പിടഞ്ഞതോ ഓർത്തിടാനാകാതെ മിഴികൾ നിറഞ്ഞതോ കണ്ടതോ മനം പിടഞ്ഞതോ ഓർത്തിടാനാകാതെ മിഴികൾ നിറഞ്ഞതോ അറിയുന്നിരാ. കവിത കരം. മർത്യജന്മത്തിന്റെ ജീവിതചക്രം കാവ്യാത്മകമായി വരച്ചിടുകയാണ് ഈ കവിതയിൽ പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപിക കവയിത്രി ശ്രീമതി സീനത്ത് കുമരനല്ലൂർ. ഒരു ചിത്രശലഭത്തെ പോലെ പാറിപ്പറന്ന് മധുവുണ്ട്, പൂമ്പൊടിയുണ്ട് മതിച്ചു നടന്ന കാലം. അപ്പോഴും ഇപ്പോഴും കാലത്തിന്റെ കരങ്ങൾ ഒപ്പമുണ്ടെന്ന കരുത്ത് ഈ വരികളിലുണ്ട്. സിവിൽ പോലീസ് ഓഫീസറായ ശ്രീ പ്രദീപ് കളമശ്ശേരിയുടെ മാസ്മര ശബ്ദവിന്യാസം ഈ കവിതയുടെ സന്ദേശത്തെ അചുംബിതമാക്കിയിരിക്കുന്നു. വേനലും വർഷവും ശിശിരവും വസന്തവും മാറി മാറിയും വേനലും വർഷവും ശിശിരവും വസന്തവും മാറി മാറിയും കാലമതൊന്നറിയാതെ പിച്ചിയും മുല്ലയും പലവർണ്ണ പൂക്കളും നിറഞ്ഞൂറും മധുവുണ്ണാൻ വെമ്പുമീ ചിത്രശലഭമീ ഞാൻ. ഒത്തുചേർന്നൊരീ ലോകം ആഹാ എത്ര മനോഹരം. വേനലും വർഷവും ശിശിരവും വസന്തവും മാറി മാറിയും ചിന്തകൾക്കിപ്പുറം ഉടയോനും ഉടപ്പിറപ്പിനും നിരക്കാത്ത ചെയ്തികളേറെയെങ്കിലും നന്മയതേറെ ചുറ്റിനും മിഴി തുറന്നു നോക്കുന്നോർക്കതത്രയും ഉണ്ടതാ കനിവിൻ ഹസ്തങ്ങൾ മാലോകർ നീട്ടും കരം പിടിക്കുവാൻ. മൊഴികളിൽ സ്നേഹവായ്പും മിഴികളിൽ കടാപ്രതീക്ഷയും അഭിമാനപൂരിതം അനർഘ നിമിഷങ്ങൾ പെയ്തു പോകുന്നു ജീവിതമൊന്നിതിൽ. നേരതിൻ വീതിയിൽ നെറികളും നിറയുന്നു തളിക്കുന്നു പുതുസ്വപ്നവും ഇടനെഞ്ചിലോരോ മർത്യനും. വേനലും വർഷവും ശിശിരവും വസന്തവും മാറി മാറിയും. കവിത ഗുരുദക്ഷിണ. ഗുരുസ്മരണകളിലൂടെ കഴിഞ്ഞ കാലത്തിന്റെ മധുരവും കയപ്പും അയവിറക്കുകയാണ് കവി ശ്രീ ജയരാജൻ പന്തല്ലൂർ. കുമാരി വർഷാവർമ്മ തൃപ്പൂണിത്തുറ ചിട്ടപ്പെടുത്തി ആലപിച്ച ഈ കവിത നമ്മുടെ മങ്ങിയ വിദ്യാലയ സ്മൃതികളെ ദീപ്തമാക്കും. ജയരാജ് പന്തല്ലൂരിന്റെ കാവ്യദക്ഷിണ കൈരളിക്ക് ഗുരുദക്ഷിണയായി സമർപ്പിക്കുന്നു. നമസ്കാരം, ഞാൻ വർഷാവർമ്മ. ജയരാജൻ പന്തല്ലൂരിന്റെ ഗുരുദക്ഷിണ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ജന്മജന്മാന്തരങ്ങൾക്കപ്പുറം തെളിഞ്ഞു നിൽപ്പോ ഒരു വാക്കും വെളിച്ചവും പ്രഭ ചൊരിയുമൊരു ജീവിത ചിത്രവും
നിഷ്കളങ്കമാം ബാല്യം പുണർന്നു നാം ഒരു കുളിർത്തെന്നലായി ഒഴുകാൻ കൊതിച്ച നാൾ. തെളിനീർക്കണം പോലെ ഒഴുകുന്ന മനസ്സിൻ്റെ താളം പിഴയ്ക്കാത്ത വർണ്ണ സ്വപ്നങ്ങളിൽ വിജ്ഞാനദീപം നമ്മിൽ കൊളുത്തിയ ഗുരുനാഥ സ്മരണയിൽ തളിർത്തൊരി കവിതയാൽ നൽകുന്നിതൻ ഗുരുദക്ഷിണ. ഇനി എത്ര ദൂരം നടക്കണം നമ്മൾ, എത്ര കുന്നും പുഴയും കടക്കണം. ആ ദിവ്യപാദങ്ങൾ തൊട്ടു വന്ദിക്കുവാൻ അറിയില്ല എങ്കിലും നടക്കാം നമുക്കിന്നും ആ സ്നേഹസാന്ത്വനത്തിൻ്റെ വെട്ടത്താൽ. മാതാപിതാ ഗുരു ദൈവമെന്നും കൂട്ടമോടന്നു നാം ആർത്തു ചൊല്ലി ഓടിക്കളിച്ചൊര കുഞ്ഞു കാലങ്ങളിൽ കൂട്ടുകൂടാനെത്തിനൽ ചൊല്ലുകൾ. ഓലക്കുടിലും പുൽമേടകളും പട്ടിണി കൊണ്ടു പൊതിഞ്ഞ കാലം. പാട്ടവിളക്കിൻ്റെ ചുറ്റിലും നിങ്ങൾ അറിവിൻ വെളിച്ചം പകർന്നു തന്നു. ഏതു ജീവിത കടലു താണ്ടുന്നു നാം, ഏതു ജീവിത കൊടുമുടികൾ കയറി നാം. ഏതിരുട്ടിലും വെട്ടം പകർന്നിടും ഗുരുവിൻ്റെ നന്മ പ്രകാശമിന്നോർമ്മയിൽ. പുലർക്കാല സൂര്യനും ഛായത്തളികയിൽ കുങ്കുമം ചാലിച്ചുണർന്നു വന്നു. ആ കുഞ്ഞു മലരുകൾ കൺതുറക്കാനായി അറിവിൻ്റെ കിരണം തൊടുത്തുവിട്ടു. ആ മലർപുഞ്ചിരി ഇതളിലുണ്ടിന്നെൻ്റെ ഗുരുവിൻ്റെ നന്മകൾ ഊറി നിൽപ്പൂ. ഒരു കാട്ടുപൂഞ്ചോല തെളിനീർക്കണം പോലെ ഇന്നെൻ മനസ്സിലോടൊഴുകിടുന്നു. കുടിൽ മായ്ച്ചു കൊട്ടാര ചിത്രം മെനഞ്ഞു നാം ആകാശഗോപുരം ചുറ്റിപ്പറക്കവേ. അറിയുന്നു എന്നിലായി ആദ്യം പകർന്നൊരാ അറിവിൻ്റെ മധുരസ്വരങ്ങളിന്നും. എഴുതാം നമുക്കിന്ന് കാവ്യമൊന്ന്, ഗുരുവിൻ്റെ സ്മരണകൾ തളിർത്ത മണ്ണിൽ. കുറിക്കാം മനസ്സിൻ്റെ പുസ്തകത്തിൽ ഗുരുസന്നിധി എന്നും പുണ്യമെന്ന്. കുറിക്കാം മനസ്സിൻ്റെ പുസ്തകത്തിൽ ഗുരുസന്നിധി എന്നും പുണ്യമെന്ന്. നന്ദി. നമസ്കാരം. വയലാർ കലാ സാംസ്കാരിക വേദിയുടെ കവിതാ കൂട്ടായ്മയിലെ നവകവിതകൾ, ആത്മഗീതങ്ങൾ, കവികളെയും കവയിത്രികളെയും അവരുടെ കവിതകൾ ആലാപനം ചെയ്തവരെയും
പരിചയപ്പെടുത്തുകയാണ്. കവിത വിശ്രമത്തിലേക്ക്. ഞാൻ പരിചയപ്പെടുത്തുന്ന കവി ശ്രീ രുദ്രൻ വാര്യത്ത്. 180ഓളം വ്യത്യസ്തമായ കവിതകൾ രചിച്ചിരിക്കുന്നു. സ്വന്തമായി കവിതകൾക്ക് മാത്രമായി ഒരു യൂട്യൂബ് ചാനലും നടത്തുന്നു. ഒരു നൂറ്റാണ്ടിലേറെ ജീവിതം കണ്ട വന്ധ്യവയോധികയായ അമ്മയാണ് അദ്ദേഹത്തിൻ്റെ കരുത്തും കരുതലും. ജീവിതയാത്രയിലെ കുതിപ്പും കിതപ്പും പിന്നിട്ട് വാർദ്ധക്യത്തിൻ്റെ പൂമുഖത്ത് വിശ്രമത്തിന് കൊതിക്കുന്ന ശരീരത്തെ പിന്നോട്ട് വലിക്കുന്ന കാമനകളെ തേങ്ങലോടെ ഓർക്കുന്നു ശ്രീ രുദ്രൻ വാര്യത്ത്. വിശ്രമത്തിലേക്ക് ഈണം നൽകി ആലപിച്ചത് ശ്രീ അജിത് വടക്കൂട്ട്. കാലം കഴിഞ്ഞതറിഞ്ഞില്ല ഞാനെൻ്റെ ജീവിതഭാരത്തിരക്കുകൾ കാരണം. കാലം കഴിഞ്ഞതറിഞ്ഞില്ല ഞാനെൻ്റെ ജീവിതഭാരത്തിരക്കുകൾ കാരണം. വിശ്രമത്തിന് സമയമായെന്നൊരാ വാർത്ത കേട്ടു ഭയത്തിലായൻ മനം. വിശ്രമത്തിന് സമയമായെന്നൊരാ വാർത്ത കേട്ടു ഭയത്തിലായൻ മനം. സ്വസ്ഥമായിട്ടിരിക്കുവാനത്രയ്ക്ക് പ്രായമായിട്ടില്ലെന്നൊരാ ചിന്തയിൽ. സ്വസ്ഥമായിട്ടിരിക്കുവാനത്രയ്ക്ക് പ്രായമായിട്ടില്ലെന്നൊരാ ചിന്തയിൽ. മോഹിച്ചു പോയി എൻ പ്രായം കുറയ്ക്കുവാൻ. മോഹിച്ചു പോയി എൻ പ്രായം കുറയ്ക്കുവാൻ. രേഖകൾക്കാകുമോ സത്യം മറയ്ക്കുവാൻ. കാലങ്ങളായുള്ള ചിട്ടകൾക്കും ചില മാറ്റങ്ങളായി തുടരുവാൻ ജീവിതം ഏറെയുണ്ടെന്ന തോന്നലിൽ ഞാനിതാ പോയിടുന്നൊരു പുത്തനുണർവുമാ. സ്വസ്ഥമായിട്ടിരിക്കുവാൻ ജീവിതം എത്തി നിൽക്കുന്ന വിശ്രമവേളയിൽ തൃപ്തിയില്ല വെറുതെയിരിക്കുവാൻ. കൂട്ടുകൂടാം സമാന സഹചരർക്കൊപ്പമായൻ സമൂഹത്തിനായിനി ഉള്ള കാലമെൻ വിശ്രമജീവിതം. കൂട്ടുകൂടാം സമാന സഹചരർക്കൊപ്പമായൻ സമൂഹത്തിനായിനി ഉള്ള കാലമെൻ വിശ്രമജീവിതം. കാലമേറെ കഴിഞ്ഞൊരൻ ജീവിത പാതയൊത്തിരി പിന്നിടും വേളയിൽ കാത്തുനിൽക്കുവാനാവില്ല കാലനെ. ദൂരമുണ്ടെനിക്കിത്രയും താണ്ടുവാൻ. ഓടുവാനെനിക്കാവില്ല വേഗമീ ദൂരമിത്രയും ഓടിയപ്പോലെ കാലുകൾ തൻ ബലവും കുറഞ്ഞുപോ.
ഓടുവാനെനിക്കാവില്ല വേഗമേ. ദൂരമിത്രയും ഓടിയ പോലെ ഈ കാലുകൾ തൻ ബലവും കുറഞ്ഞു പോ. എങ്കിലും പ്രായമായില്ല മനസ്സിൻ്റെയുള്ളിൽ യൗവനമാണെന്ന ചിന്തയിൽ ഉണ്ടു കർമ്മങ്ങളേറെയും ചെയ്യുവാൻ. ആശയുണ്ടു പോലെന്നും മനസ്സിന് ആശ്രിതർക്കെൻ്റെ സേവനമേകുവാൻ. ആശയുണ്ടു പോലെന്നും മനസ്സിന് ആശ്രിതർക്കെൻ്റെ സേവനമേകുവാൻ. നന്ദിയോടെ പിരിയുന്നു ഞാനിനി, നന്ദിയോടെ പിരിയുന്നു ഞാനിനി. ഓർക്കുമെന്നുമീ സേവനകാലത്തിൻ സ്നേഹിതരായി കഴിഞ്ഞവർ നിങ്ങളെ. ഓർക്കുമെന്നുമീ സേവനകാലത്തിൽ സ്നേഹിതരായി കഴിഞ്ഞവർ നിങ്ങളെ. സ്നേഹിതരായി കഴിഞ്ഞവർ നിങ്ങളെ. കവിത ഓട്ടോഗ്രാഫ്. കവി ശ്രീ പ്രഫുല്ലചന്ദ്രൻ ചങ്ങമ്പുഴ. മഹാകവി ചങ്ങമ്പുഴയുടെ അനുജൻ ചങ്ങമ്പുഴ പ്രഭാകരൻ്റെ പുത്രൻ. ബാലസാഹിത്യത്തിൽ ശ്രദ്ധയൂന്നുന്ന അദ്ദേഹത്തിൻ്റെ വേറിട്ട കവിത ഓട്ടോഗ്രാഫ് ഈണം നൽകി ആലപിച്ചിരിക്കുന്നു അജിത് വടക്കൂട്ട്. ഇങ്ങൊരു കാട്ടുപൂവിനടുത്തിന്നൊരു സൗഗന്ധികമായി നീ വിരിഞ്ഞു നിന്നു. ഇങ്ങൊരു കാട്ടുപൂവിനടുത്തിന്നൊരു സൗഗന്ധികമായി നീ വിരിഞ്ഞു നിന്നു. എന്തു വിളിക്കേണ്ടു എന്നറിയാതെ ഞാൻ ഒട്ടു കുഴങ്ങി ഒതുങ്ങി നിന്നു. എന്തു വിളിക്കേണ്ടു എന്നറിയാതെ ഞാൻ ഒട്ടു കുഴങ്ങി ഒതുങ്ങി നിന്നു. മൗനമിനിയില്ല നീ മൊഴിഞ്ഞു, പുഞ്ചിരിപ്പൂവും നെറിഞ്ഞു തന്നു. മൗനമിനിയില്ല നീ മൊഴിഞ്ഞു, പുഞ്ചിരിപ്പൂവും
പൂവും നെറിഞ്ഞു തന്നു. നാളേറെയായി തുറക്കാതിരുന്നൊരാ ചിത്രശാല ഞാനിന്നു തുറന്നു. നാളേറെയായി തുറക്കാതിരുന്നൊരാ ചിത്രശാല ഞാനിന്നു തുറന്നു. നിർമ്മല സൗന്ദര്യം ഉള്ളിൽ നിറച്ചിട്ടു കെട്ടൊരാ ദീപം തെളിച്ചു. നിർമ്മല സൗന്ദര്യം ഉള്ളിൽ നിറച്ചിട്ടു കെട്ടൊരാ ദീപം തെളിച്ചു. കണ്ണിണപ്പൂക്കൾ പൂമ്പൊടിയേന്തി കാത്തിരിപ്പിന് മാധുര്യമേറി. കണ്ണിണപ്പൂക്കൾ പൂമ്പൊടിയേന്തി കാത്തിരിപ്പിന് മാധുര്യമേറി. കുഞ്ഞു താളിൽ കോറിയതെല്ലാം കാലക്കേടിനാൽ കീറിപ്പറിഞ്ഞു. കുഞ്ഞു താളിൽ കോറിയതെല്ലാം കാലക്കേടിനാൽ കീറിപ്പറിഞ്ഞു. ഉൾച്ചുമരിൽ പതിഞ്ഞൊരാ ചിത്രം കണ്ടതില്ല ഒരിക്കലും നീ. ഉൾച്ചുമരിൽ പതിഞ്ഞൊരാ ചിത്രം കണ്ടതില്ല ഒരിക്കലും നീ. കണ്ടതില്ല ഒരിക്കലും നീ. കണ്ടതില്ല ഒരിക്കലും നീ. കവിത സ്ത്രീ. സ്ത്രീ സമൂഹത്തിൻ്റെ വികലതകൾ ഒരു സ്ത്രീ തന്നെ തുറന്നുകാട്ടുന്ന നേർചിത്രം. സ്ത്രീ. രചന കവയിത്രി ഹസ്രത്ത് പാലയൂർ. പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപിക. സ്ത്രീ ദേവിയാണ്, അമ്മയാണ്, പ്രകൃതിയാണ്. യുഗങ്ങളായി നാം കേട്ടുതഴമ്പിച്ച പൊള്ളയായ വാക്കുകൾ മാത്രം. യഥാർത്ഥ സ്ത്രീയുടെ അവസ്ഥ ഇന്നും ഏറെ പരിതാപകരമാണെന്ന് നാം ബോധപൂർവം വിസ്മരിക്കുന്നു. കുടുംബത്തിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ ഉരുകിയുരുകിത്തീരുന്ന സ്നേഹത്തിൻ്റെ, സ്വാന്തനത്തിൻ്റെ ഒരു തിരിവട്ടം, കനിവിൻ്റെ, കരുതലിൻ്റെ ഒരു തരി എണ്ണയൊഴിക്കാൻ എന്നും നാം പുരുഷന്മാർ മറന്നുപോകുന്ന മണിദീപം സ്ത്രീ. പാലിശ്ശേരി SNDPHSSലെ സംഗീത അധ്യാപികയും കൊച്ചി തൃശൂർ ആകാശവാണിയിലെ കലാകാരിയും കൊടകര സ്വദേശിനിയുമായ അജിത സുരേഷ് ചിട്ടപ്പെടുത്തി ആലപിച്ചിരിക്കുന്നു. സമത്വം അതിന്നും സാധ്യമല്ല, പുരുഷാധിപത്യം ലോകമാകമാനം, സർവം സഹ സ്ത്രീ ഇന്നുമെന്നും സമത്വം സ്ത്രീക്കൊരു വിദൂര സ്വപ്നം. ബാല്യത്തിൽ മഴയിൽ കുളിച്ച് ഓടിയണച്ചെത്തുമ്പോൾ മാറോടു ചേർത്തു അവനെ മുത്തശ്ശി,
ലഭിച്ചു എനിക്കൊരു പുതിയ പേര് അശ്രീകരം. ഊണുമേശയിലെ പാത്രത്തിൽ കുത്തരിച്ചോറ് അവനു മാത്രം. എനിക്കു മുന്നിലോ വലിച്ചു നീട്ടിയൊരു കഞ്ഞിയും. വച്ച മീനിന്റെ പകുതി എനിക്കും, വച്ചതും വറുത്തതും കൂടി അവനു 2. ചോദ്യമൊന്നെന്നാവിലൂറി ലഭിച്ചു പുതിയ പേരെനിക്ക് അഹങ്കാരി. സ്കൂളിലോ മുൻബെഞ്ചിൽ അവനെന്നും, ഞാനോ പുറകിലെ ഇളകിയ ബെഞ്ചിലും. വീടെത്തിപ്പൂവാലി പശുവിൻ പാല് അവനും, മിച്ചം വന്ന കഞ്ഞിവെള്ളമെനിക്കും. എതിർത്തു ലഭിച്ചു പുതിയ പേര് നിഷേധി. യൗവന തീക്ഷ്ണതയിൽ ജ്വലിച്ച നേരം സമത്വമെന്നാവേശം സിരയിൽ നിറഞ്ഞു. വേദികൾ മാറി ഘോരപ്രസംഗം പറഞ്ഞിട്ടും തീരാ വിശേഷങ്ങളിൽ നൽകി അവരെനിക്കൊരു പുതിയ പേര് ഫെമിനിച്ചി. ദാമ്പത്യമെന്ന കൈപ്പേറിയ ജീവിതത്തിൽ സ്വപ്നങ്ങൾ പ്രതീക്ഷകൾ പോയസ്തമിച്ചു. കരിയും പുകയും നിറഞ്ഞു നിന്നു. അടിയും തൊഴിയുമെന്നും പതിവായി. ധൈര്യം സംഭരിച്ചൊരു നാളിൽ ലഭിച്ചൊരു പുതിയ പേര് അടിമ. പുറത്താക്കപ്പെട്ടൊരു നാൾ, ദിക്കറിയാതെ നടന്നൊരു നാൾ. കടിച്ചു കീറിച്ചെന്നായകൾ എന്നെ വലിച്ചെറിഞ്ഞ മുഷിഞ്ഞ നോട്ടുകൾ എന്നോടോതി പുതിയ പേര് വേശ്യ. പോരാടി ഞാനാ രാത്രിക്കെതിരെ ശക്തിയിൽ തന്നെ പ്രതികരിച്ചു. മീഡിയ പത്രങ്ങൾ ആഘോഷിച്ചു. ചോദ്യോത്തരവേദികളായി മാറി. കൂടെ നൽകി പുതിയ പേര് ഇര. ആൾക്കൂട്ടത്തിലൊരു നാൾ കണ്ടെത്തി ഞാനെൻ കൂടപ്പിറപ്പിനെ. പേര് വിളിച്ചോടിച്ചെന്ന നേരം ആർത്തനാദം തൊണ്ടയിൽ കുടുങ്ങിക്കേട്ട് കുഞ്ഞിനോടോതിക്കൊടുത്ത എൻ പുതിയ പേര് ഭ്രാന്തി. ആർത്തട്ടഹസിച്ച് ഓടി ഞാൻ അന്നേരം അലറിക്കരഞ്ഞു നെഞ്ചത്തടിച്ചു. പെട്ടെന്ന് ഞാനതാ വായുവിൽ പൊന്തിച്ചോരയിൽ കുളിച്ചു താഴെ വീണു. ദേഹി ദേഹത്തിൽ നിന്നു വിട്ടൊഴിഞ്ഞു. ലഭിച്ചു പുതിയ പേര് ശവം.